ബംഗാളിൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് സർക്കാരിനെ വെള്ളം കുടിപ്പിച്ച ഗവർണർ ജഗ്ദീപ് ധൻഗർ ഇനി ഉപരാഷ്ട്രപതി. ഈ നിലപാടുകൾ തന്നെയാണ് ഗവർണറെ രാജ്യസഭയിലെ ചെയർമാൻ പദവിയിൽ എത്തിക്കുന്നതും. ഇതോടെ ബിജെപിക്ക് രാജ്യസഭയിൽ കൂടുതൽ കരുത്ത് കിട്ടും. മാർഗരറ്റ് ആൽവെയെയാണ് പരാജയപ്പെടുത്തിയത്. ബംഗാൾ മുൻ ഗവർണറാണ് ജഗ്ദീപ് ധൻഗർ. ധൻഖറിന് 528 വോട്ടുകൾ ലഭിച്ചപ്പോൾ പ്രതിപക്ഷ സ്ഥാനാർത്ഥി മാർഗരറ്റ് ആൽവെയ്ക്ക് ലഭിച്ചത് 182 വോട്ടുകളാണ്. 15 വോട്ടുകൾ അസാധുവായി. ഈ വോട്ടിംഗും ബിജെപിക്ക് അനുകൂലമാണ്. പ്രതിപക്ഷത്തെ വിള്ളൽ ദൃശ്യമാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ ജഗ്ദീപ് ധൻഖറിന് ലഭിച്ചു എന്നതാണ് പ്രാഥമിക വിലയിരുത്തൽ. 200 വോട്ടുകൾ പോലും പ്രതിപക്ഷ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചില്ല എന്നത് പ്രതിപക്ഷത്തിന്റെ അനൈക്യത്തിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയായി. 15 വോട്ടുകൾ അസാധുവായിട്ടുണ്ട്. ഇതിൽ കൂടുതലും പ്രതിപക്ഷ വോട്ടുകളാണ് എന്നാണ് വിവരം. വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള മമതാ ബാനർജിയുടെ തീരുമാനം മറികടന്ന് രണ്ട് തൃണമൂൽ കോൺഗ്രസ് അംഗങ്ങൾ വോട്ട് ചെയ്തത് ശ്രദ്ധേയമായി. കർഷക പുത്രൻ എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ജഗ്ദീപ് ധൻഖറെ വിശേഷിപ്പിക്കുന്നത്. ഏകീകൃത സിവിൽ കോഡ് അടക്കം ബിജെപി കൊണ്ടുവരാത്തത് രാജ്യസഭയിൽ ബിജെപിക്ക് ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിലാണ്. ലോക്സഭയും രാജ്യസഭയും ചേരുമ്പോൾ ബിജെപിക്ക് ഉണ്ടായിരിക്കുന്ന വലിയ ഭൂരിപക്ഷത്തിന്റെ തെളിവാണ് ധൻഖറിന്റെ വിജയം. ഈ സാഹചര്യത്തിൽ ഏകീകൃത സിവിൽ കോഡ് അടക്കം ഇനി ബിജെപി ചർച്ചയാക്കാൻ സാധ്യതകൾ ഏറെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ധൻഖറിന്റെ വിജയം അതുകൊണ്ട് തന്നെ പുതിയ പ്രതീക്ഷയാണ്. മമതാ ബാനർജിയുടെ തൃണമൂൽ പോലും ഒറ്റക്കെട്ടായി ധൻഖറിനെ എതിർത്തില്ല. ഇത് പ്രതിപക്ഷത്തെ വലിയ വിള്ളലിന് തെളിവാണ്. 2019 ഗവർണറായി നിയമിക്കപ്പെട്ട ശേഷം മമതയ്ക്ക് വലിയ പ്രശ്നങ്ങളാണ് ജഗ്ദീപ് ധൻഖർ നൽകിയത്. സംസ്ഥാനത്തെ മുഴുവൻ ബിജെപി നേതാക്കൾക്കും ചേർന്ന് കഴിയാതെ പോയതാണ് ജഗ്ദീപ് ധൻഖർ ഭരണഘടനയും അത് ഗവർണർക്ക് നൽകുന്ന അധികാരങ്ങളും വച്ചുകൊടുത്തത്. അക്ഷരാർത്ഥത്തിൽ മമത വെട്ടിലായി. രാഷ്ട്രീയം പോലും ഗവർണർ പരസ്യമായി പറഞ്ഞു. സർക്കാരിനെ കടന്നാക്രമിച്ചു. വിമർശനങ്ങൾക്ക് മൂർച്ച കൂടുതലുമായിരുന്നു. ഇക്കഴിഞ്ഞ ദേശീയ വോട്ടർ ദിനത്തിൽ ബംഗാൾ അസംബ്ലിയിൽ അംബേദ്കറുടെ പ്രതിമയിൽ മാലയിട്ട ശേഷം ജഗ്ദീപ് ധൻഖർ മാധ്യമങ്ങളെ കണ്ടിരുന്നു. സ്വന്തം ഇഷ്ടത്തിന് വോട്ട് ചെയ്തവർക്ക് ജീവൻ വിലയായി നൽകേണ്ടി വന്ന സംസ്ഥാനമാണ് ബംഗാൾ. ഭീകരവും ഭീതിദയവുമാണ് ഇവിടുത്തെ അവസ്ഥ. നിയമവാഴ്ചയല്ല, വാഴുന്നയാളുടെ നിയമമാണ് ബംഗാളിൽ നടക്കുന്നത്. മമതാ ബാനർജിക്കെതിരെയുള്ള കൃത്യമായ ആരോപണമായിരുന്നു അത്. ആ പറഞ്ഞതിനും ഒരു മാസം മുൻപ് മമതാ ബാനർജി രാഷ്ട്രപതിക്ക് കത്തെഴുതിയത് ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു. അതൊന്നും ധൻഖറിനെ കുലുക്കിയില്ല. ഇടയ്ക്കിടെ ഡൽഹിയിലെത്തി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ചർച്ച നടത്തി. അതിന്റെ പടം ട്വിറ്ററിലിട്ട് ബംഗാളിലെ ക്രമസമാധാന തകർച്ചയെക്കുറിച്ച് ആഭ്യന്തരമന്ത്രിയെ ധരിപ്പിച്ചു എന്ന മട്ടിൽ പോസ്റ്റ് ചെയ്ത് TMCയെ പ്രകോപിപ്പിക്കാനും ശ്രമിച്ചു. അങ്ങനെ ഏതറ്റം വരെയും പോകുന്ന നേതാവാണ് ധൻഖർ. രാജസ്ഥാനിലെ കിത്താന ഗ്രാമത്തിൽ 1951 ജഗ്ദീപ് ധൻഖർ ജനിച്ചത്. ചിറ്റോഗഡ് സൈനിക് സ്കൂളിലും രാജസ്ഥാൻ സർവകലാശാലയിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. 1989-91 കാലഘട്ടത്തിൽ രാജസ്ഥാനിലെ ജുഹുൻജുനു മണ്ഡലത്തിൽ നിന്ന് ജനതാദൾ പ്രതിനിധിയായി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ സഭാ കാലയളവിൽ ചന്ദ്രശേഖർ സർക്കാരിൽ പാർലമെന്ററി കാര്യമന്ത്രിയായി പ്രവർത്തിച്ചു. പിന്നീട് 93 രാജസ്ഥാനിലെ കിഷൻഗഡ് മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഇടക്കാലത്ത് രാജസ്ഥാൻ ബാർ അസോസിയേഷന്റെ പ്രസിഡന്റായും പ്രവർത്തിച്ചു. ഇന്ത്യാ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായത് 13 ഉപരാഷ്ട്രപതിമാരാണ്. 14-ാമനാണ് ശനിയാഴ്ച തെരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ ധൻഖർ.